ചർച്ച ബെൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പുത്തൻപാന രചിക്കപ്പെട്ടതിന്റെ 300ാം വാർഷികത്തിന്റെ ഭാഗമായി തൃശൂർ മാളയിലെ കുഴൂരിൽ 2000-ഓളം പേരുടെ പുത്തൻപാന പാരായണം സംഘടിപ്പിച്ചു. ഫ്രാൻസിസ് സേവ്യറിന്റെ നാമത്തിലുള്ള തെക്കൻ താണിശ്ശേരി ഇടവകയിലാണ് പരിപാടി നടത്തിയത്. റെക്കോർഡ് കൂടി ലക്ഷ്യമിട്ട് നടത്തിയ പരിപാടിയിൽ 7 വയസ്സ് മുതൽ 90 വയസ്സുവരെയുള്ളവരാണ് അർണോസ് പാതിരി രചിച്ച പുത്തൻപാന പാരായണം ചെയ്തത്. തെക്കൻതാണിശ്ശേരി ഇടവക അർണോസ് പാതിരിയുടെ പുത്തൻപാനയുടെ 300ാം വാർഷികത്തോടനുബന്ധിച്ച് ഇടവക ജനങ്ങളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ടുള്ള പുത്തൻപാന പാരായണം ബെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ വേൾഡ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ച പുണ്യമുഹൂർത്തത്തിലാണ് ഇന്ന് ഇവിടെ ആയിരിക്കുക. 1500-ൽ പരം വരുന്ന ഇടവക ജനങ്ങൾ 1.5 മാസത്തോളം കഠിനമായ പരിശീലനത്തിലൂടെ ഇടവകയിലെ ഓരോ വ്യക്തികളും പുത്തൻപാന നിരന്തരമായി പരിശീലിച്ച് ഇന്ന് ഈ പള്ളി അങ്കണത്തിൽ ഒരു ലോക റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുന്ന വലിയ സന്തോഷത്തിന്റെ നിമിഷമാണ്. ഇതിനു മുമ്പ് മാർഗംകളി 1000 പേരെ അണിനിരത്തിക്കൊണ്ടുള്ള ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലും തെക്കൻതാണിശ്ശേരി ഇടവക തങ്ങളുടെ ശക്തി പ്രത്യേകമായിട്ട് അറിയിച്ചിട്ടുണ്ട്. നോമ്പുകാലത്തിൽ ഈശോയുടെ പീഡാനുഭവങ്ങളെ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ തന്റെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ആ വേദനകൾ അയവിറക്കുന്ന അനുഭവത്തിലാണ് 12ാം പാദത്തിലെ ഈ പുത്തൻപാന ഇടവക ജനം ഒരുമിച്ച് ആലപിക്കുന്നത്. ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. മോൺസിഞ്ഞോർ നാസർ കുറ്റിക്കാടൻ അധ്യക്ഷനായിരുന്നു. ഫാദർ തോമസ് കണ്ണമ്പിള്ളി, ഫാദർ ടിൻഡോ കുടിയൻ, കെ.പി. വിൽസൺ, പി.പി. ഫ്രാൻസിസ് കോലഞ്ചേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. പുത്തൻപാന രചനയുടെ 300ാം വാർഷികം ആഘോഷിക്കുന്ന ഈ കാലയളവില് മലയാള ഭാഷയ്ക്ക് അർണോസ് പാതിരി ചെയ്ത സംഭാവനകളെ അനുസ്മരിച്ചുകൊണ്ട് 1500ഓളം വരുന്ന ഗായകര് ഒരുമിച്ചുകൂടി ഈ പുത്തൻപാന ആലപിക്കുമ്പോൾ ഏറെ സന്തോഷത്തോടുകൂടെ ഇതിന് നേതൃത്വം കൊടുത്ത സൗത്താണിശ്ശേരി ഇടവകയോടും ബഹുമാനപ്പെട്ട വികാരിച്ചനോടും കൊച്ചച്ചനോടും കമ്മിറ്റി അംഗങ്ങളോടും കൈക്കാരന്മാരോടും ഇതിനുവേണ്ടി വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിൽ സഹകരിച്ച എല്ലാവരോടും ഞാൻ എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. മിഷണറിമാരുടെ വലിയ സംഭാവനയുടെ ഒരു മാതൃകയാണ് ഈ പുത്തൻപാന രചന. അർണോസ് പാതിരിയെയും അതുപോലെ തന്നെ ഇപ്രകാരം ഭാരതത്തിനും കേരളത്തിനും ഭാഷയുടെ വളർച്ചയ്ക്കും സാംസ്കാരിക വളർച്ചയ്ക്കും വിദ്യാഭ്യാസ വളർച്ചയ്ക്കും വേണ്ടി ചെയ്ത സേവനങ്ങളെ നന്ദിപൂർവ്വം നമുക്ക് സ്മരിക്കാം. ഈ സൗത്താണിശ്ശേരി ഇടവക വലിയ ചൈതന്യത്തോടുകൂടിയാണ് ഇത്രയും പേരെ സംഘടിപ്പിച്ച് 1500ഓളം പേരെ സംഘടിപ്പിച്ച് ഈ പുത്തൻപാന ആലാപനം നടത്തുന്നത്. കൂട്ടായ്മയെ ശക്തിപ്പെടുത്താനായിട്ട് ഇതേറെ സഹായിച്ചിട്ടുണ്ട്. നോമ്പ് കാലഘട്ടത്തിന്റെ ചൈതന്യം കൂടുതൽ മറ്റുള്ളവരിലേക്ക് കൈമാറാൻ ഈ പുത്തൻപാന ആലാപനം സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മാനവികമായിട്ടുള്ള കൂട്ടായ്മ വളർത്താനും ഇതേറെ സഹായകരമാണ്. ഇടവകയുടെ കൂട്ടായ്മയോടൊപ്പം തന്നെ നാനാജാതി മതസ്ഥരുടെ ഒരു കൂട്ടായ്മ വളർത്താനും ഇത് സഹായകരമാണ്. ഇതിനുവേണ്ടി അധ്വാനിച്ച എല്ലാവരോടും നേതൃത്വം കൊടുത്തവരോടും ഇതില് ആലാപനത്തെ പങ്കെടുത്ത എല്ലാവരോടും എന്റെ നന്ദിയും അതോടൊപ്പം തന്നെ അവർക്ക് ദൈവാനുഗ്രഹവും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആഗതമാകുന്ന ഈസ്റ്ററിന്റെ മംഗളങ്ങൾ ഞാൻ നേരുകയും ചെയ്യുന്നു. പങ്കാളികളുടെ എണ്ണം പരിശോധിക്കുന്നതിനും പരിപാടി വീക്ഷിക്കുന്നതിനുമായി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് പ്രതിനിധികളും സ്ഥലത്തുണ്ടായിരുന്നു. തെക്കൻതാണിശ്ശേരി ഇടവക ഇന്ന് സന്തോഷത്തിന്റെ ലഹരിയിലാണ്.
നീണ്ട നാളത്തെ കാത്തിരിപ്പ് ഇന്നിവിടെ സഫലമാവുകയാണ്. ഭൗതികപരമായ ആധ്യാത്മികപരമായ ഒരുക്കത്തിന്റെ ഫലം ഇന്ന് അവർ നേടിയിരിക്കുകയാണ്. കാരണം ഒരു പ്രാർത്ഥനയായ പുത്തൻപാന അവര് ഹൃദയസ്ഥമാക്കിയിരിക്കുകയാണ്. ഇന്ന് എവിടെ പോയാലും ഏത് ഭവനങ്ങളിൽ പോയാലും തെക്കന്താണിശ്ശേരി ഇടവകയിൽ എല്ലാവർക്കും അതിന്റെ ഈരടികളറിയാം, വരികളറിയാം. പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന 12-ാം പാദം തന്നെ എടുക്കുവാനുള്ള കാരണവും അതുതന്നെയാണ്. തെക്കന്താണിശ്ശേരി ഇടവകക്കാർക്ക് പരിശുദ്ധ അമ്മയോടുള്ള ആഭിമുഖ്യം വളരെ വലുതാണ്. അതുകൊണ്ട് നീണ്ട നാളത്തെ കാത്തിരിപ്പ് ഇന്നിവിടെ സഫലമാകുമ്പോൾ ഒരുപാട് നന്ദിയോടെ ഞങ്ങളിവിടെ ആയിരിക്കുന്നു. ഈ ഒരു ചൈതന്യം ഭാവി തലമുറകൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇരിങ്ങാലക്കുട രൂപതയിലെ കനകമല തീർത്ഥാടനത്തിന് തുടക്കമായി. രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനാണ് തോമസ് ലീഹായുടെ തീർത്ഥകേന്ദ്രത്തിലേക്കുള്ള മഹാതീർത്ഥാടനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. തീർത്ഥകേന്ദ്രത്തിന് സമീപം നിർമ്മിച്ച രാജ്യത്തെ തന്നെ വലിയ കുരിശിന്റെയും കവാടത്തിന്റെയും ആശീർവാദവും പിതാവ് നിർവഹിച്ചു. സ്നേഹമുള്ളവരെ, 78ാമത് മാർത്തോമ കുരിശുമുടി മഹാതീർത്ഥാടനം ഓശാന ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂകാടൻ പിതാവ് നിർവഹിക്കുകയാണ്. കനകമല തീർത്ഥകേന്ദ്രത്തിലേക്ക് നോമ്പുകാലം തുടങ്ങിയത് മുതൽ ആയിരക്കണക്കിന് 10,000-കണക്കിന് ഭക്തജനങ്ങളാണ് കുരിശുമുടി കയറുവാനായിട്ട് ഓരോ ദിവസവും കടന്നുവരുന്നത്. ഇവിടെ കടന്നുവരുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് ഈ കനകമല ഇടവക്കാർ നേർച്ച ഭക്ഷണം ഒരുക്കുന്നു എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. ഇന്ന് വൈകിട്ട് അഭിനയ പിതാവ് ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ വിശുദ്ധ കുരിശിന്റെ വെഞ്ചിരിപ്പും തീർത്ഥാടന കവാടത്തിന്റെ ആശീർവാദ കർമ്മവും ഇന്ന് നിർവഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നാനാജാതി മതവിഭാഗത്തിലുള്ള അനേകം വിശ്വാസികൾ, ഭക്തർ ഈ കുരിശുമടി ചവിട്ടിക്കയറി പാപപരിഹാരാർത്ഥം ഇതാ പുണ്യത്തിൽ വളർന്ന് നന്മയിൽ ജീവിക്കാൻ തയ്യാറാവുകയാണ്. ഇവിടെ കടന്നുവരുന്ന എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതമോതുകയാണ്. ഇവിടെ നടക്കുന്ന മത, സാമൂഹിക, സാംസ്കാരിക കൂട്ടായ്മയിലും അതുപോലെ തന്നെ മഹാതീർത്ഥാടനത്തിലും തിരുനാളിലും തിരുക്കർമ്മങ്ങളിലും പങ്കെടുത്ത് മാർത്തോമാ ശ്ലീഹയുടെ അനുഗ്രഹം പ്രാപിക്കുവാൻ ഏവരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. ആയിരക്കണക്കിന് വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ രൂപതാ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോബി പൊഴോലിപ്പറമ്പിൽ, മോൺസിഞ്ഞോർ ആന്റോ തച്ചിൽ എന്നിവർ സന്ദേശം നൽകി. കനകമല തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റോ ജി ആലപ്പാട്ട് അധ്യക്ഷനായിരുന്നു. ഇരിങ്ങാലക്കുട രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ലാസർ കുറ്റിക്കാടന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലിയും നടന്നു. ഇന്ന് ഓശാന ഞായറാഴ്ച നമ്മുടെ കനകമല മഹാതീർത്ഥാടനത്തിന്റെ ഉദ്ഘാടന ദിനത്തില് കുരിശുരൂപം, വലിയൊരു കുരിശുരൂപം വെഞ്ചരിക്കുന്നുണ്ട്, പ്രിയത്ത വെഞ്ചരിക്കുന്നുണ്ട്. അതോടുകൂടി തന്നെയാണ് രൂപതയിലെ KCYM പ്രവർത്തകര് ഈ കനകമല കയറിക്കൊണ്ട് ഈ തീർത്ഥാടനത്തിന്റെ ഒരു ഭാഗമായി മാറുന്നത്. പാപബോധത്തോടും അനുതാപത്തോടും കൂടെ പ്രായശ്ചിത്ത പ്രവർത്തികളിലൂടെ ധാരാളം ദൈവാനുഗ്രഹം പ്രാപിക്കാനായിട്ട് ഈ കനകമല തീർത്ഥാടനം ഇന്ന് ഇടവരുത്തുന്നുണ്ട് ധാരാളം ആളുകൾക്ക്. ഏകദേശം 4 ലക്ഷത്തോളം ആളുകൾ ഈ ദിവസങ്ങളിൽ കനകമല കയറിക്കൊണ്ട് പാപബോധത്തോടെ, അനുതാപത്തോടെ, ത്യാഗമനോഭാവത്തോടെ പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ധാരാളം ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ട് ഇടവന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് വലിയൊരു കാര്യമാണ്. യുവജനങ്ങള്, KCYM പ്രവർത്തകര് ഇതില് വലിയ ഭാഗഭാക്കുകളാകുന്നെന്നുള്ളതില് വളരെ സന്തോഷമുണ്ട്. ഒത്തിരിയേറെ യുവജനങ്ങള് ഈ അനുഭവത്തിലേക്ക് കടന്നുവരാൻ ഇടവരട്ടെ എന്ന് കൃത്യമായിട്ട് ആശംസിക്കുകയും ചെയ്യുന്നു. വൈദികരുടെയും ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടന്റെയും അനുഗ്രഹാശിസുകളോടെ രൂപതയിലെ KCYM അംഗങ്ങൾ കനകമലയിലേക്ക് തീർത്ഥാടനം നടത്തി. വിശുദ്ധ വാരത്തോടനുബന്ധിച്ച് ഓരോ വർഷവും ആയിരക്കണക്കിന് വിശ്വാസികളാണ് കനകമല തീർത്ഥാടനത്തിനായി എത്താറുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസന്നപുരം തിരുക്കുടുംബ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷവും മലയാറ്റൂർ തീർത്ഥാടകർക്കായി നേർച്ച ഭക്ഷണം ഒരുക്കി നൽകി. 10 വർഷത്തോളമായി ഇടവകയുടെ നേതൃത്വത്തിൽ നേർച്ച ഭക്ഷണം നൽകി വരുന്നുണ്ട്.
ഫാദർ ബിജു കണ്ടത്തിൽ ഇടവക വികാരിയായിരിക്കെ തുടക്കമിട്ട പദ്ധതിക്ക് അതാത് കാലത്തെ വികാരിമാർ നേതൃത്വവും നിർദ്ദേശവും നൽകി വരുന്നുണ്ട്. ഇപ്പോൾ ഫാദർ ഷനു മുഞ്ഞേലിയുടെ നേതൃത്വത്തിലാണ് നേരത്തെ ഭക്ഷണം നൽകുന്നത്. എന്റെ പേര് സണ്ണി കില്ലർഗൽ. ഞാൻ പ്രസന്നോരം ഇടവാംഗമാണ്. ഏകദേശം ഒരു 10 വർഷത്തോളമായി ഞങ്ങൾ മലയാറ്റൂർ തീർത്ഥാടകർക്കുള്ള സൗജന്യ ഭക്ഷണം ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു 3 മാസത്തോളം ഒരു തയ്യാറെടുപ്പ് ഞങ്ങൾക്ക് ഇതിനു വേണ്ടി വരാറുണ്ട്. ഇവിടെ തീർത്ഥാടനത്തിന് പോകുന്ന സംഘത്തിന്റെ ലീഡേഴ്സ് ഞങ്ങൾക്ക് ഭൂരിഭാഗം പേരും ഞങ്ങൾക്ക് മുൻകൂട്ടി അറിയിപ്പ് തരികയും അതനുസരിച്ചുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ ഇവിടെ നടത്താറുണ്ട്. രാവിലെ, വൈകിട്ട്, ഉച്ചയ്ക്കായിട്ട് ഞങ്ങൾ നടത്താറുണ്ട്. തുടർന്നും ഇതിൽ നടന്നു പോകുന്ന വ്യക്തികൾ അറിയിക്കാതെ തന്നെ വരുന്നവർക്കുള്ള ഭക്ഷണം കൂടിയും കരുതിയിട്ടാണ് ഞങ്ങൾ ഈ ഭക്ഷണം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ സാമ്പത്തികമെല്ലാം ഈ ഇടവകയിലെ നല്ല മനസ്സരായ ചില വ്യക്തികളുടെ സഹായ സഹകരണത്തിലാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടവകയിലെ സംഘടനകളുടെ ഭാരവാഹികളും അതിൽ പങ്കെടുക്കുന്നവരുമാണ് ഇവിടെ നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുന്നതും വിളമ്പുന്നതും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാറ്റ ദിവസം തന്നെ ഭക്ഷണം പാകമായി കഴിഞ്ഞാൽ ഇടവക വികാരി വന്ന് വെഞ്ചരിച്ച് നൽകിയിട്ടാണ് ഞങ്ങളുടെ ഭക്ഷണം വിതരണം തുടങ്ങുന്നത് തന്നെ. ഈ വലിയ ആഴ്ചയിൽ ഞങ്ങൾ ഒരു 3 ദിവസം ഞങ്ങൾ ഈ വലിയ ആഴ്ചയിൽ ഭക്ഷണം നൽകുന്നത്. സാമ്പത്തികമായി സഹായിക്കാൻ മനസ്സുള്ള ഇടവക അംഗങ്ങൾ തന്നെയാണ് പദ്ധതിക്ക് വേണ്ട സഹായങ്ങളും നൽകി വരുന്നത്. വിശുദ്ധവാരത്തിലെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ഇവിടെ നിന്നും നേരത്തെ ഭക്ഷണം നൽകി വരുന്നത്. എന്റെ പേര് പാപ്പച്ചൻ എന്നാണ്. ഞങ്ങൾ പ്രസന്നോരം ഇടവകയിലെ അതാണ്. ഞാൻ അവിടുത്തെ കൈക്കാരനും കൂടിയാണ്. 10 വർഷം മുമ്പ് ഞങ്ങൾ ആരംഭിച്ചതാണ് ഈ മലയാറ്റൂർ തീർത്ഥാടകർക്കുള്ള ഭക്ഷണം കൊടുക്കുന്നത്. അതിന്റെ കാരണം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലയാറ്റൂർക്ക് പോകുന്ന ആളുകൾക്ക് കടകളിൽ കയറി എത്ര കൂടുതലായിട്ട് ആളുകൾ വരുമ്പോൾ ഭക്ഷണം കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ കണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയത് തന്നെ. അത് തുടങ്ങിയപ്പോൾ അത് വളരെ വിജയമായിട്ട് തോന്നി. അങ്ങനെ ഇപ്പോൾ 10 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. കാലാകാലങ്ങളിൽ വരുന്ന വികാരിമാരാണ് ഇതിന് ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും നേതൃത്വങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയിലെ കഞ്ഞി കൊടുക്കും. ഉച്ചയാകുമ്പോഴേക്കും 11 മണിയാകുമ്പോഴേക്കും ഭക്ഷണം ചോറാവും. രാത്രി 9:30-10 മണി വരെ തീർത്ഥാടകർ ഞങ്ങൾ വിളിച്ച് അറിയിക്കുന്ന സമയം വരെ ഞങ്ങൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷം പരീക്ഷയൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുറെ കുട്ടികളും ആളുകളൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഒരു 5000-ൽ പരം അടുത്ത ആളുകൾക്ക് ഒരേ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ വർഷം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ കഞ്ഞിയും ഉച്ചയ്ക്കും വൈകിട്ടും ഊണുമാണ് നൽകുന്നത്. ഓരോ വർഷവും 5000-ത്തോളം തീർത്ഥാടകർക്ക് ഇടവക നേരത്തെ ഭക്ഷണം നൽകി വരുന്നുണ്ട്. എന്റെ പേര് ബിനിൽ. ഞങ്ങൾ കൊച്ചി ചെല്ലാനം സെന്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുന്നു. ട്രൂപ്പിൽ 60 പേരുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലെ വരുന്നതാണ്. ഓശാന ഞായറാഴ്ച കുർബാനം കഴിഞ്ഞ് ഞങ്ങൾ പോരുന്ന വഴിക്ക് ഈ ഇത്രയും ചൂടേറിയ സമയത്ത് ഞങ്ങളിവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം അല്ലെങ്കിൽ കഞ്ഞി നേർച്ചയായിട്ട് ഇവർ തരാറുണ്ട്. അത് ഈ ചൂടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. മറ്റുള്ള കടകളിൽ ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഒരു സൗകര്യം കിട്ടാറില്ല. അപ്പോൾ അത് ഈ ഭവനത്തിൽ നിന്ന് കിട്ടുമ്പോൾ ഞങ്ങൾക്കത് വലിയൊരു ഉപകാരമാണ്. അത് കഴിച്ചു കഴിയുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ആയിട്ടുള്ള ഒരു തൃപ്തിയും നല്ല ഭക്ഷണവും പ്രാർത്ഥനയും കാര്യങ്ങളായിട്ടൊക്കെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. പാചകവും വിതരണവും മറ്റു പ്രവർത്തനങ്ങളും ഇടവകയിലെ ഭക്ത സംഘടനകളുടെ നേതൃത്വത്തിലാണ് നടന്നുവരുന്നത്. ഞങ്ങൾ ആലപ്പുഴ കുമ്പോളി ഇടവകയിൽ നിന്ന് വരികയാണ്. ഞങ്ങൾ 7-8 വർഷമായിട്ട് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ഞങ്ങൾ പല സ്ഥലങ്ങളിലും വരാറുണ്ട്. ഞങ്ങൾക്കൊന്നും അങ്ങനെ ഭക്ഷണമൊന്നും കിട്ടാറില്ലായിരുന്നു. ഇത് ഞങ്ങൾക്കൊരു ആശ്വാസവും താങ്ങുമാണ്. ഞങ്ങൾ 16 പേരുണ്ട്. ഞങ്ങൾ ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്കൊരു ആശ്വാസമാണ്. KCBC ആസ്ഥാനമായ പാലാരിവട്ടം POCയിൽ നിരവധി ക്ലാസുകളും സെമിനാറുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. POCയിൽ നടന്ന വിവിധ പരിപാടികളെക്കുറിച്ച് ഡയറക്ടർ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് വിശദീകരിക്കുന്നു. KCBCയുടെ ആസ്ഥാന കാര്യാലയമായ POCയിൽ നിന്നും നമസ്കാരം. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ POCയിൽ നടന്ന പ്രധാന പരിപാടികളുടെ ഒരു അവലോകനം. ഏപ്രിൽ 1-ാം തീയതി കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയുടെ നേതൃത്വത്തിലും
KCBC മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിലും സംയുക്തമായ ഒരു മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. അഭിനന്ദ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയും സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഏപ്രിൽ മാസം 5-ാം തീയതി KRSCCയുടെ ലേബർ കമ്മീഷൻ POCയിൽ വെച്ച് ഒരു മീറ്റിംഗ് നടത്തുകയുണ്ടായി. അഭിമന്യ ജോസഫ് കരിയിൽ പിതാവ് ഈ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. ഏപ്രിൽ മാസം 8-ാം തീയതി കേരള കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. സഭയുടെ അജപാലന സാക്ഷ്യവും ജാഗ്രതയും എന്നതായിരുന്നു ഈ മീറ്റിംഗിന്റെ പ്രധാനപ്പെട്ട ചിന്താവിഷയം. കേരളത്തിലെ 31 കത്തോലിക്ക രൂപതകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ, വികാരി ജനറാളന്മാരും പാസ്റ്ററൽ കൌൺസിൽ സെക്രട്ടറിമാരും അതുപോലെ വിവിധ സന്യാസ സഭകളുടെ മേജർ സുപ്പീരിയേഴ്സും അൽമായ സംഘടനകളുടെ പ്രതിനിധികളും അടങ്ങുന്നതായിരുന്നു ഈ സമ്മേളനം. 95 പേര് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. KCBCയുടെ പ്രസിഡന്റ് അഭിമന്യ സൂസപാക്യം തിരുമേനി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും KCBC സെക്രട്ടറി ജനറൽ അഭിമന്യ മാത്യു മൂലക്കാട്ട് പിതാവ് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഒപ്പം ആർച്ച് ബിഷപ്പ് ജോർജ് ഞരളക്കാട്ട്, ബിഷപ്പ് ഫിലിപ്പോസ് മാർ സ്റ്റെഫാനോസ് എന്നിവരും ഈ ചർച്ചയിൽ സംബന്ധിക്കുകയുണ്ടായി. 8-ാം തീയതി തന്നെ KCBC ഹെൽത്ത് കമ്മീഷന്റെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. അഭിമന്യ ജോർജ് ഞരളക്കാട്ട് പിതാവും അഭിമന്യ അലക്സ് വടക്കുംതല പിതാവും അഭിമന്യ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം പിതാവും ഈ മീറ്റിംഗിൽ സന്നിഹിതരായിരുന്നു. ഫാദർ സൈമൺ പള്ളുപേട്ട ഇപ്പോഴത്തെ ഹെൽത്ത് കമ്മീഷന്റെ സെക്രട്ടറിയാണ് മീറ്റിംഗ് സംഘടിപ്പിച്ചത്. എല്ലാവരും കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനു വേണ്ടി ഒരുങ്ങുന്ന ദിവസങ്ങളാണ്. പ്രാർത്ഥനാപൂർവം ഈ ദിവസങ്ങൾ ചെലവഴിക്കുന്നതിനും കർത്താവിന്റെ പീഡാനുഭവങ്ങളെ ധ്യാനിച്ചുകൊണ്ടും നമ്മളുടെ ജീവിതത്തിലെ സഹനങ്ങളും പ്രയാസങ്ങളും സഭയുടെ ജീവിതത്തിൽ സഭ അഭിമുഖീകരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള വെല്ലുവിളികളും ഒക്കെ കർത്താവിന്റെ കുരിശിനോട് ചേർത്ത് സമർപ്പിക്കുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഈസ്റ്ററിന്റെ വലിയ മഹത്വപൂർണമായ ആ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ നമ്മളെല്ലാവരും യോഗ്യരാകുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഈസ്റ്ററിന്റെ അനുമോദനങ്ങളും ആശംസകളും അർപ്പിക്കും. അർണോസ് പാതിരിയുടെ പുത്തൻപാനയും ജോസഫ് മാവുങ്കലച്ചന്റെ സ്ലീവാപതയും അടിസ്ഥാനമാക്കി ഗാനാലാപന ദൃശ്യാവതരണ മത്സരം സംഘടിപ്പിച്ചു. അങ്കമാലി സുബോധന പാസ്റ്ററൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ഗത്സമൻ സന്ധ്യ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ റീജിയണൽ പാസ്റ്ററൽ സെന്ററാണ് സുബോധന. ഈ സുബോധനയുടെ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ക്രിയാത്മകമായ ഒരു പരിപാടിയാണ് ഗത്സമൻ സന്ധ്യ എന്ന പരിപാടി. മനോഹരമായൊരു ആത്മീയ ആവിഷ്കാരമാണത്. അർണോസ് പാതിരിയുടെ പുത്തൻപാന ഉൾപ്പെടെയുള്ള പാദങ്ങള് ഉൾക്കൊള്ളുന്ന അതിന്റെ ആലാപനവും അതോടൊപ്പം ഈ സുബോധന പാസ്റ്റർ സെന്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആ സ്ഥലം കൊടുത്ത രൂപതയ്ക്ക് സുബോധന ജന്മം കൊടുക്കുവാനായിട്ട് കാരണക്കാരനായിട്ട് മാറിയ ജോസഫ് മാവങ്കലച്ചന്റെ അച്ഛനെഴുതിയ സീവാപാത, ആ സീവാപാതയും ഉൾപ്പെടുത്തിയുള്ള പുത്തൻപാനയും സീവാപാതയും ഉൾപ്പെടുത്തിയുള്ള അഖില കേരള ഗാനാലാപന മത്സരമാണ് ഇവിടെ നടക്കപ്പെടുക. ഈ ഗാനാലാപനത്തിന് ഏറ്റവും മിഴിവും ആകർഷത്വം കൊടുക്കുവാനായിട്ട് അതിന്റെ കൂടെ ക്രിയാത്മകമായിട്ടുള്ള ആവിഷ്കരണം കൂടിയുണ്ട്. ആ തരത്തിൽ ഗാനാലാപന മത്സരവും അതോടൊപ്പം ദൃശ്യാവതരണ മത്സരവും ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നു. പുത്തൻപാനയും ശ്രീയോപാതയുടെയും വരികൾക്ക് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വിവിധ ഗായക സംഘങ്ങൾ ചേർന്ന് ആകർഷകമായ രീതിയിൽ ജനങ്ങളുടെ മനസ്സുകളിൽ തൊടുന്ന രീതിയിൽ ഈശോയുടെ പീഡാനുഭവവും മരണവും അത്തരത്തിലുള്ള ഈശോ കടന്നുപോയ പീഡാനുഭവത്തിന്റെ ഓരോ രംഗങ്ങളും ഹൃദയങ്ങളെ സ്പർശിക്കുന്ന രീതിയിൽ ആവിഷ്കരിക്കുന്ന മനോഹരമായ ഒരു പരിപാടിയാണ് ഗത്സമൻ സന്ധ്യ. അതിന്റെ രണ്ടാമത്തെ
വർഷത്തിലാണ് ഈ പരിപാടി ഇവിടെ നടക്കപ്പെടുക. ഈ പരിപാടിയിൽ ഏകദേശം 8 ഗായക സംഘങ്ങളാണ് അതിരൂപതയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. പഴയ തലമുറകൾക്ക് മനസ്സുകളിൽ പാടി ശീലിച്ച ഈ ഈരടികൾ പുതിയ ഗായക സംഘങ്ങൾക്ക് പുതുതലമുറയിലെ പാട്ടുകാർ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൂടി ഇത് ഹൃദയസ്ഥമാകുവാനുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ റീജിയണൽ പാസ്റ്റർ സെന്ററായ സുബോധന ഗെത്സമൻ സന്ധ്യ ഇവിടെ സംഘടിപ്പിക്കുക. ഓശാന ഞായറാഴ്ച വൈകിട്ട് നടന്ന ഗെത്സമൻ സന്ധ്യയിൽ പ്രമുഖ ഗായക സംഘങ്ങൾ മാറ്റുരച്ചു. സുബോധന ഡയറക്ടർ ഫാദർ ഷിനു ഉതുപാൻ, പ്രോഗ്രാം കോർഡിനേറ്റർ ഫാദർ സുരേഷ് മൽപ്പാൻ, ഡെൽവിൻ വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇന്നത്തെ ചർച്ച് ബെൽസിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. അതിനു മുൻപായി മലയാറ്റൂർ തീർത്ഥാടകർക്കായി സംഭാരം വിതരണം ചെയ്ത കാഴ്ച കൂടി കാണാം. നടന്ന് തളർന്നു വന്ന തീർത്ഥാടകർക്ക് ഇത് വലിയ ആശ്വാസമാണ് നൽകിയത്. The producer, Churchwell's program, Goodness TV, Divine Media Complex, Muringur PO, Chalakudi. Phone number 8606420011.